യഥാർത്ഥ സ്നേഹം നിങ്ങളുടെ ഉമ്മ തന്ന സ്നേഹ, അമ്മ തന്ന സ്നേഹമാണ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവരെ ചതിക്കുമ്പോൾ നാലിങ്ങനെ, അവരെ പറ്റിക്കുമ്പോൾ നാലിങ്ങനെ, അവരോട് കയറുമ്പോൾ നാലിങ്ങനെ. എടാ, അവർക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. AJI ಇಂಗ್ಲಿಷ್ ಶಾಲೆಯಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಗಳು ಮತ್ತು ಪೋಷಕರಿಗಾಗಿ ಪ್ರೇರಣಾ ತರಗತಿ. 10 ಮತ್ತು 12ನೇ ತರಗತಿ ವಿದ್ಯಾರ್ಥಿಗಳು ಹಾಗೂ ಅವರ ಪೋಷಕರಿಗಾಗಿ AJI ಇಂಗ್ಲಿಷ್ ಶಾಲೆಯಲ್ಲಿ ಪ್ರೇರಣಾ ತರಗತಿ ಆಯೋಜಿಸಲಾಯಿತು. ಕಾರ್ಯಕ್ರಮವನ್ನು ಸಂಸ್ಥೆಯ ವ್ಯವಸ್ಥಾಪಕ ಅಬ್ದುಲ್ ಖಾದರ್ ಪಾರಾ ಉದ್ಘಾಟಿಸಿದರು. ಜನರಲ್ ಸೆಕ್ರೆಟರಿ ಅಬ್ದುಲ್ಲಾ ಮಾಳಿಗ ಮುಖ್ಯ ಭಾಷಣ ಮಾಡಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಕೋಶಾಧಿಕಾರಿ ಮೊಹಮ್ಮದ್ ಹುಳಿಯಂಟಡಿ ಮತ್ತು ಉಪಾಧ್ಯಕ್ಷ ಉಸ್ಮಾನ್ ಹಾಜಿ ಕುಕ್ಕಾರ್ ಮಾತನಾಡಿದರು. ಶಾಲೆಯ ಪ್ರಿನ್ಸಿಪಲ್ ವೀಣಾ ಕುಮಾರಿ ಸ್ವಾಗತ ಭಾಷಣ ಮಾಡಿದರು. ಆಡಳಿತ ಅಧಿಕಾರಿ ಅಬ್ದುಲ್ಲಾ ಮೌಲವಿ ಶುಭಾಶಯಗಳನ್ನು ತಿಳಿಸಿದರು. ಹಮೀದ್ ಕೋಸ್ಮಸ್, ಹಮೀದ್ ನೀಲಕಮಲ್ ಮತ್ತು BD ಮೂಸಾ ಹಾಜಿ ಸೇರಿದಂತೆ ಹಲವರು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಉಪಸ್ಥಿತರಿದ್ದರು. ಪ್ರೇರಣಾ ಭಾಷಣಕಾರ ಹಾಗೂ ಮಾನಸಿಕ ತಜ್ಞ ಆಸಿಫ್ ಫವಾಜ್ ಅಹಮದ್ ತರಗತಿಯನ್ನು ನಡೆಸಿದರು. ಪ್ರೇರಣಾ ತರಗತಿ ಎಲ್ಲರಿಗೂ ಮನಮುಟ್ಟುವಂತಾಗಿದ್ದು ವಿದ್ಯಾರ್ಥಿಗಳಿಗೂ ಪೋಷಕರಿಗೂ ಹೊಸ ಉತ್ಸಾಹವನ್ನು ನೀಡಿತು. സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. അത് ചെയ്യും, ക്ലാസ് കട്ട് ചെയ്തോ, ആ ടീച്ചർ അങ്ങനെ, അവരങ്ങനെ, ആ അധ്യാപകൻ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഇപ്പൊ നെഗറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ നിങ്ങൾ ലാസ്റ്റ് ടൈമിൽ ഒരു ബാക്കോട്ട് നോക്കുന്ന സമയമുണ്ട്. എൻ്റെ ഒരുപാട് കാലം പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല. ഇതുപോലത്തെ നെഗറ്റീവായിട്ടുള്ള കുറച്ച് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പറയാനുള്ളത് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തീരുമാനിക്കും. രണ്ടാമത്തെ ചോദ്യം, നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്?